എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗിനിക്കോഴികളെ പറ്റിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വീഡിയോയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗിനിക്കോഴികളുടെ ജന്മദേശം എന്ന് പറയുന്നത് ആഫ്രിക്കയാണ്. ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുള്ള ഗിനിക്കോഴികൾ ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഗിനിക്കോഴികളുടെ മാംസം കട്ടി കൂടിയതും കൊഴുപ്പ് കുറഞ്ഞതുമാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഗിനിക്കോഴികൾ ഏകദേശം 3 മാസം പ്രായമായതാണ്. കാദംബരി, ചിദംബരി, ചേതാംബരി എന്നീ 3 പേരുകളിലാണ് ഇവ അറിയപ്പെടുന്നത്. പൊതുവേ ഗിനിക്കോഴികൾ കാട്ടുപക്ഷി വർഗത്തിൽപ്പെടുന്നവയാണ്. പൊതുവേ പേടിയുള്ള ഒരു കൂട്ടക്കാരാണ് ഈ ഗിനിക്കോഴികൾ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു മൂലയിൽ ഇവ പേടിച്ച് ഒതുങ്ങിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടക്കാരാണ് ഈ ഗിനിക്കോഴികൾ. അപൂർവമായി മാത്രമേ മനുഷ്യരുമായി ഈ ഗിനിക്കോഴികൾ ഇണങ്ങി വളരുന്നുള്ളൂ. അങ്ങനെ ഇണങ്ങി വളർന്നാൽ നമ്മൾ അത്രയ്ക്ക് കെയർ കൊടുത്ത് കുഞ്ഞുനാളിൽ നമ്മൾ വളർത്തി കെയർ കൊടുത്താൽ മാത്രമേ നമ്മളുമായി ഇണങ്ങി ഇത് വളർന്ന് കിട്ടത്തു. ഇനി പുതുതായിട്ടാണ് ആരെങ്കിലും ഗിനിക്കോഴി വാങ്ങുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഗിനിക്കോഴികൾ വാങ്ങുമ്പോൾ മാക്സിമം 1 മാസം പ്രായമായ കുഞ്ഞുങ്ങളെ വാങ്ങാൻ ശ്രമിക്കുക. വാങ്ങുമ്പോൾ ജോഡിയായിട്ട് വാങ്ങുക, 1 or 2 ജോഡിയായിട്ട് വാങ്ങുക. ജോഡി എന്ന് പറയുമ്പോൾ നമുക്ക് ആണും പെണ്ണും 1 മാസമാകുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കത്തില്ല. അതിനേകദേശം 4 മാസമെങ്കിലും കഴിയണം. എന്നാലും നമ്മൾ 2 or 4 അങ്ങനെ ജോഡിയായിട്ട് ആണും പെണ്ണും അത് നോക്കാതെ നമ്മൾ ജോഡിയായിട്ട് തന്നെ വാങ്ങിക്കൊണ്ടിടുക. നമ്മൾ 1 എണ്ണമാണ് വാങ്ങുന്നതെങ്കിൽ അത് പേടിച്ച് പറന്നു പോകാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മളിതുപോലെ കൂട്ടത്തോടെ 4 or 5 എന്ന രീതിയിൽ വാങ്ങിക്കൊണ്ട് വളർത്തുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഗിനിക്കോഴികളെ വാങ്ങാൻ പോകുമ്പോൾ സമപ്രായക്കാരായ നാടൻ കോഴികളോ അതോ ടർക്കി കുഞ്ഞുങ്ങളോ വാങ്ങി ഇതിൻ്റെ കൂട്ടത്ത് ഇടുക. കാരണം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ മനുഷ്യരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്നവയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂട് തുറന്നു വിടുകയാണെങ്കിൽ ആ കോഴികളോടൊപ്പം ഇവ പുറത്തു പോവുകയും തിരിച്ച് വരുമ്പോൾ ആ കോഴികളോടൊപ്പം തന്നെ തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ അവരുമായിട്ട് ഒന്ന് മിംഗിളായി മനുഷ്യരുമായിട്ട് കൂടുതലെടുക്കാൻ സാധ്യതയുണ്ട്. ഗിനിക്കോഴികളെ കൈകൊണ്ട് പിടിക്കുമ്പോൾ നല്ല മുറുക്കി പിടിക്കുക. നമ്മുടെ കോഴി പിടിക്കും പോലെ പിടിക്കരുത്, ഇത് പറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ മുറുക്കി തന്നെ പിടിക്കുക. ഗിനിക്കോഴികൾ 2 മാസം കഴിയുമ്പോൾ പറക്കാൻ ശ്രമിക്കും. അത് ആ സമയങ്ങളിൽ നമ്മൾ ചിറക് ഈ കാണുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ പിന്നെ പറക്കുന്നത് കുറവായിരിക്കും. സാധാരണയായി 9 മാസം കഴിയുമ്പോഴാണ് ഈ ഗിനിക്കോഴികൾ മുട്ടയിടാൻ തുടങ്ങുന്നത്. കൂട്ടിനകത്തൊന്നും അധികം അങ്ങനെ മുട്ടയിടാറില്ല. അപൂർവം ചില നിമിഷങ്ങളിൽ മാത്രമാണ് കൂട്ടിനകത്ത് മുട്ടയിടുന്നത്. കാട് കയറി മുട്ടയിടാൻ ആഗ്രഹിക്കുന്നതാണ് ഈ ഗിനിക്കോഴികൾ. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടിന് വെളിയിലായിട്ട് നമ്മളൊരു കോമ്പൗണ്ടോ നെറ്റോ നെറ്റടിച്ച് അങ്ങനെ അതിനുള്ളിലാണ് നമ്മൾ ഈ കോഴികളെ വളർത്തുന്നതെങ്കിൽ അധികം മനുഷ്യർ ആരും പോകാത്ത ഒരു പ്രൈവസി സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് അവിടെ കുറച്ച് ചപ്പ് ചവറോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട് അതിനുള്ളിൽ ചെറുതായിട്ടൊരു കൂടൊരുക്കി കൊടുത്താൽ ഇവ അവിടെ പോയി മുട്ടയിടുന്നതാണ്. മുട്ട ഇട്ട ഉടനെ നമ്മൾ പോയി ആ ഒരു മുട്ട എടുക്കരുത്. നമ്മൾ മുട്ട അവിടെ തന്നെ വെച്ചിരിക്കണം. ഒരു 4-5 മുട്ട ഇട്ടതിന് ശേഷം 2 മുട്ട വെച്ചതിന് ശേഷം ബാക്കി മുട്ട എടുക്കുക. എന്നാൽ മാത്രമേ അത് തിരിച്ച് വീണ്ടും അവിടെ പോയി മുട്ട എടുത്തുള്ളൂ. ഇല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും സ്ഥലം നോക്കി പോകും. നമ്മൾ കോഴികൾക്കൊപ്പമാണ് ഈ ഗിനിക്കോഴികൾ വളർത്തുന്നതെങ്കിൽ കോഴിക്കൂട്ടിനെ മുകളിലായിട്ട് ഇതുപോലൊരു കമ്പൂട് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കയറി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടക്കാരാണ് ഈ ഗിനിക്കോഴി. ഈ ഗിനിക്കോഴികളുടെ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് 80 രൂപയ്ക്ക് മുകളിലോട്ടും 1 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് 200 രൂപയ്ക്ക് മുകളിലോട്ടും 3 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് 325 രൂപയ്ക്ക് മുകളിലോട്ടുമാണ് വില വരുന്നത്. ഇതിൻ്റെ കുഞ്ഞ് ആർക്കെങ്കിലും വേണമെങ്കിൽ അന്ന് കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്, കോൺടാക്ട് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ കാണുന്നതിനായി കീപ് വാച്ച് തിങ്ക് പാത്വേ. പുതിയ നല്ലൊരു വീഡിയോ ആയി കാണും വരെ തിങ്ക് പാത്വേ സൈനിങ്.